ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓ, നമ്മൾ 16-ാമത്തെ ശ്ലോകം. ചതുർവിധ ഭജന്തെ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുലശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. 4 കൂട്ടര് ഭഗവാനെ ആശ്രയിച്ചിട്ട് ഇരിക്കുന്നവരുണ്ട്. ദുഃഖിതർ, എന്തെങ്കിലും നമുക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങള് പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ ഈശ്വര എന്ന് വിചാരിക്കുന്ന അവരും ചെറിയൊരു ഭക്തര് തന്നെയാ. ധനകാംക്ഷികളുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് ജോലി വേണം, അതല്ലെങ്കിൽ വീടുണ്ടാവണം, അങ്ങനെയൊക്കെ പലതും ആഗ്രഹിച്ച് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാനെ ശരണാഗതി ചെയ്യുന്നവരുണ്ട്. പിന്നെ ജിജ്ഞാസുക്കളുണ്ട്, നമ്മളെ പോലെയുള്ളത്. കുറച്ചും കൂടെ ഭഗവാനെ കുറിച്ച് അറിയണം എന്ന് ശാസ്ത്രജ്ഞാനത്തിലൊക്കെ ഉത്സുകത ഉണ്ടാവണവര്. പിന്നെയോ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഭഗവാനെ കണ്ടിട്ടേ ഉള്ളൂ കാര്യം എന്ന് വിചാരിച്ച് അതിനായിട്ട് കഠിന പ്രയത്നം ചെയ്യുന്ന, ആ ഭഗവാനെ പ്രാപിക്കാനുള്ള ഭഗവത് പ്രാപ്തിക്കായിട്ടുള്ള പരിശ്രമം ചെയ്യുന്ന ജ്ഞാനികള്. 16. ധാർമ്മികവും നൈതികവും സാമൂഹികവുമായ നിയമങ്ങൾ അനുസരിക്കുന്ന ഇക്കൂട്ടർ പ്രായണ ഭഗവത് ഭക്തരാണ്. ഈ 4 കൂട്ടരിലും ഭഗവാനിലൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാ അല്ലെ ദുഃഖിതരാകുമ്പോ ഭഗവാനെ ഓർക്കാൻ സാധിക്കുന്നത്. അവർക്കൊക്കെ ഭഗവാനിൽ കുറച്ചെങ്കിലും ശ്രദ്ധ ഉണ്ട്. ഇവരിലുണ്ട് 4 വിഭാഗങ്ങൾ. ദുഃഖിതൻ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്നവൻ. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിനെത്തുന്ന ഈ 4 വിധ ഭക്തരും ഒരു ശുദ്ധഭക്തന്റെ സത്സംഗം ഉണ്ടായാൽ പരിശുദ്ധി നേടി പരമഭക്തരാവും. ഇവരുടെയൊക്കെ ഉള്ളില് കുറച്ച് ഭക്തിയുണ്ട്. ഇനി ഇവരെന്ത് വേണം? ഒരു പരിശുദ്ധ ഭക്തനെ കണ്ടുമുട്ടിയാല് ഇവരുടെ ജീവിതത്തിൽ അതൊരു ടേണിംഗ് പോയിന്റ് ആവും. അപ്പൊ അങ്ങനെ അവർക്ക് കൂടുതൽ സത്സംഗം ഉണ്ടാവും. അങ്ങനെ ഭഗവത് സേവനത്തിൽ താല്പര്യം ഉണ്ടാവും. അവര് പരിശുദ്ധരായിക്കൊണ്ട് പരമഭക്തരാവാൻ അവർക്ക് സാധിക്കും. ഭൗതിക ലോകത്തിൽ നിന്ന് നിരാശ മാത്രം ലഭിച്ചിട്ടുള്ള വ്യക്തികളിൽ ചിലപ്പോൾ ശുദ്ധഭക്തന്മാരുമായി ബന്ധപ്പെടാൻ വരുന്നു. അപ്പോ ശുദ്ധഭക്തരെ കണ്ടുമുട്ടിയാല് സാധുസംഗേ സർവശാസ്ത്ര ഹോയ്, ലവ മാത്ര സാധുസംഗേ സർവസിദ്ധി ഹോയ് എന്നാണ്. ഇപ്പൊ സജ്ജനങ്ങളെ കണ്ടുമുട്ടാൻ അവസരം ഉണ്ടായാൽ നമുക്ക് ശാസ്ത്രജ്ഞാനം ഉണ്ടാവും. ലവ മാത്രം എന്ന് പറഞ്ഞാൽ 1/12 സെക്കൻഡ്സ് പോലും ഒരു മഹാത്മാവിനെ കണ്ടുമുട്ടാൻ നമുക്ക് ഭാഗ്യം ഉണ്ടായാൽ മതി, സർവസിദ്ധി നമുക്ക് കിട്ടും എന്നാണ്. പല പല കാരണങ്ങളാലും ഭക്തിയുത സേവനത്തിന് വരുന്നവരാണ്, ഭക്തര് തന്നെയാണ് അവര് സുഹൃതികള് എന്നാണ് അവരെ പറയാ. 17. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥമഹം സച മമ പ്രിയ. ജ്ഞാനസഹിതമായ ശുദ്ധഭക്തിയുത സേവന നിരതരായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ചുത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ, അയാൾ എനിക്കും. എന്താ ഭഗവാൻ പറയണത്? അപ്പോ ജ്ഞാനസഹിതമായിട്ടുള്ള ശുദ്ധഭക്തിയുത സേവന നിരതനായിരിക്കുന്നവന് ജ്ഞാനി, ആ ആളാണ് ഉത്തമ ഭക്തൻ, ഭക്തോത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാ. അല്ലെ, ഭഗവാനെ മാത്രം മതി, മറ്റുള്ള അർത്ഥത്തിനോ ഒന്നിനും ആഗ്രഹമില്ല. ഭഗവാനെ മാത്രം, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്നാ അങ്ങനെയുള്ള ആ ഭക്തോത്തമനെ ഭഗവാനും നല്ല ഇഷ്ടമായിരിക്കും. ദുഃഖിതർ, ജിജ്ഞാസുക്കൾ, ധനാർത്ഥികൾ, ജ്ഞാനികൾ എന്നിവർ ഭൗതിക അഭിലാഷങ്ങളായ മാലിന്യങ്ങളിൽ നിന്ന് മോചിതരായാൽ അവർക്ക് ശുദ്ധഭക്തന്മാരാവാം. അപ്പൊ ജ്ഞാനി മാത്രമാണ് ശുദ്ധഭക്തനായിട്ടുള്ളത്. ഇപ്പൊ ഇതില് ബാക്കി 3 കൂട്ടരുണ്ടല്ലോ, അവര് കുറച്ചും കൂടെ മാലിന്യ മുക്തരായി കഴിഞ്ഞാല്, ഭഗവത് സേവനത്തിൽ താല്പര്യമുള്ളവരായി കഴിഞ്ഞാൽ അവർക്കും നല്ല ഭക്തരാവാൻ പറ്റും. ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചവനും സേവന നിരതനുമായ ഭക്തനാണ് കൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ, അത്യന്തം പ്രിയപ്പെട്ടവൻ. എന്താണ്? ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം ഉണ്ടാവണം. മാത്രമല്ല ഭഗവാന് വേണ്ടിയിട്ടുള്ള സേവനത്തില് താല്പര്യം ഉണ്ടാവണം. എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ തൃപ്തിക്കായിട്ട് സേവനം അനുഷ്ഠിക്കുന്നവരാവണം. അങ്ങനെയുള്ള ഭക്തനെ ഭഗവാന് വലിയ ഇഷ്ടമാണ്. 18. ഉദാര സർവേ വൈദേ ജ്ഞാനി ത്വാത്മൈവ മേ മതം ആസ്ഥിത സഹിയുക്താത്മാ മാമേവാനുത്തമാം ഗതി. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല.
എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാളെ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവ ഉന്നതവും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. ഓ, ഈ ഭക്തന്മാര് പറഞ്ഞു അല്ലേ, സുകൃതികള് 4 കൂട്ടര്, അവരൊക്കെ മഹാത്മാക്കൾ തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. എന്നാൽ ആരാണോ ഭഗവാന്റെ തത്വത്തെ ശരിയായിട്ട് ഗ്രഹിക്കുന്നത് അയാളെ ഭഗവാനിൽ നിന്ന് അന്യനായിട്ട് ഭഗവാൻ കരുതണില്ല. സ്വന്തം ഡിയറസ്റ്റ് ഫ്രണ്ടായിട്ട് തന്നെ കരുതും. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവ ഉന്നതവും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. പരമപദപ്രാപ്തിയാണ് ആത്യന്തിക ലക്ഷ്യം അല്ലെ. അതില് അയാള് കുറച്ചും കൂടെ ഒന്ന് മുന്നോട്ട് പുരോഗതി പ്രാപിക്കണം അല്ലെ. ഭഗവത് സേവന നിരതനാവണം. അങ്ങനെ കർമ്മശുദ്ധി മനഃശുദ്ധി ഒക്കെ വന്നിട്ട് പരിപൂർണമായിട്ട് ഭഗവാനിലേക്ക് എത്താനുള്ള പരിശ്രമം തുടരണം. അപ്പൊ ഭഗവാനില് അവരും എത്തിച്ചേരും. ജ്ഞാനം സ്വല്പം കുറഞ്ഞുപോയി എന്നതുകൊണ്ട് ഭക്തന്മാർ ഭഗവത് കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരുന്നില്ല അല്ലെ. ജ്ഞാനം കുറച്ചൊക്കെ ആർജിക്കാനുണ്ട് ഇനിയും എന്ന് വെച്ചാലും ഭഗവാൻ അത് കരുണയൊക്കെ കൊടുക്കും അവർക്ക്. പൂർണ്ണ ജ്ഞാനമുള്ള ഭക്തനാണ് ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടവൻ. നല്ല ജ്ഞാനം സമ്പാദിക്കണം, അതിന് സംശയമില്ല. ഭക്തന്മാർ എന്റെ ഹൃദയത്തിൽ സദാ വാഴുന്നു, ഞാൻ എപ്പോഴും അവരുടെ ഹൃദയങ്ങളിലും. ഭക്തനെ ഭഗവാൻ ഇഷ്ടാണ്. ഭക്തനോ ഭഗവാനെ മാത്രം മതി. അവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. 19. ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. ഒരു മഹാത്മാവ് ആവണത് എങ്ങനെയാ? അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ആണ് അല്ലെ. ഓരോ ജന്മത്തിലും കുറെ ഭഗവത് സേവനങ്ങൾ ചെയ്ത് അങ്ങനെ ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി സർവജ്ഞനായിട്ട് മഹാത്മാവായിട്ട് തീരുന്നു. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ട് അവര് ഭഗവാനെ ശരണം പ്രാപിക്കും. അങ്ങനെ പല ജന്മങ്ങളായിട്ട് അവര് ജ്ഞാനം ആർജിച്ചു ഭഗവാനെ കുറിച്ചെല്ലാം. എന്നിട്ട് അവര് ഭഗവാൻ മാത്രാണ് എല്ലാ കാരണങ്ങൾക്കും കാരണം എന്ന് കൃത്യമായിട്ട് ബോധ്യമുണ്ടാവും. അവര് ഭഗവാനിൽ ശരണം പ്രാപിക്കും. അങ്ങനെയുള്ള മഹാത്മാക്കള് കുറച്ചേ ഉണ്ടാവുള്ളൂ, വിരളമായിട്ടേ ഉണ്ടാവുള്ളൂ. ഭക്തിപൂർവം സേവനവും ആധ്യാത്മിക അനുഷ്ഠാനങ്ങളും തുടർന്നു പോരുന്ന ജീവാത്മാവ് എണ്ണമറ്റ ജന്മങ്ങൾക്കു ശേഷം ഭഗവാൻ കൃഷ്ണനാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യമെന്നുള്ള ദിവ്യജ്ഞാനം നേടും. കുറെ ജന്മങ്ങൾ എടുക്കും അല്ലെ. നമ്മളിപ്പോ എത്ര ജന്മായി എന്ന് അറിയില്ല, കുറച്ചൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ടാ ഇപ്പൊ ഭഗവത്ഗീതയൊക്കെ കേൾക്കാനുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടായത് അല്ലേ. അപ്പോ ഇനിയും നമ്മളിങ്ങനെ ഈ ഭക്തിപൂർവം സേവനം തുടർന്ന് പോവുക, ആധ്യാത്മിക അനുഷ്ഠാനങ്ങൾ ഒക്കെ തുടർന്ന് പോവുക. അങ്ങനെ മറ്റ ജന്മങ്ങൾ കഴിയുമ്പോഴ് ഭഗവാനാണ് സാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യം എന്നുള്ള ദിവ്യജ്ഞാനം നമ്മളും നേടും. അങ്ങനെ അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യും. ഭഗവാനെ മറക്കാതെ ഓരോ നിമിഷവും ജീവിക്കുക. ശ്രീകൃഷ്ണന്റെ കരുണ മാത്രമാണ് എല്ലാം എന്നും ഈ പ്രപഞ്ചം സർവകാരണങ്ങൾക്കും കാരണഭൂതനായ ഭഗവാനിൽ നിന്ന് വിഭിന്നമായ ഒന്നല്ലെന്നും ആ സന്ദർഭത്തിൽ ജീവന് ബോധ്യപ്പെടും. ഭഗവാൻ ഒന്നു മാത്രമാണ് പരമസത്യം. ഈ പ്രപഞ്ചത്തിന്റെ സർവകാരണങ്ങൾക്കും കാരണഭൂതൻ ഭഗവാൻ മാത്രമാണ്, അതിൽ നിന്ന് വിട്ടു വേറൊന്നല്ല എന്നുള്ള ആ തികച്ചും ബോധ്യം വരുമ്പോൾ ഭഗവാനെ മാത്രം ശരണാഗതി ചെയ്യാൻ ആ ഭക്തന് സാധിക്കും. 20. കാമൈസ്തൈസ്തൈർഹൃതജ്ഞാന പ്രപദ്യന്തേ അന്യദേവത തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. ചിലവര് ഭൗതിക നേട്ടത്തിനായിക്കൊണ്ട് അല്ലെ, ചിലവർക്ക് എന്താ പറയാ, കുറെ ധനം കിട്ടണം, അങ്ങനെയൊക്കെ ഓരോരോ ആഗ്രഹം വെച്ചിട്ട് അന്യദേവന്മാരെയൊക്കെ ശരണം പ്രാപിക്കും. അപ്പൊ ആരാണ് ഈ വരമൊക്കെ കൊടുക്കണത്? ദേവന്മാര് വരമൊക്കെ കൊടുക്കും അല്ലെ. ബ്രഹ്മാവിനെ ശിവനെ ഒക്കെ തപസ്യ ചെയ്തിട്ട് വരങ്ങൾ നേടിയ പുരാണ കഥകളൊക്കെ അനവധി നമുക്കറിയാം. അപ്പൊ ഭഗവാൻ ആർക്കും വരം കൊടുക്കില്ല.
ഭഗവാൻ കൊടുക്കണത് എന്താ? ദ ബെസ്റ്റ് ആണ് ഭഗവാൻ. അർഹമായത് നമുക്ക് തരും ഭഗവാൻ. അതിന് ഭഗവാനെ തപസ്യ ചെയ്യല്ല വേണ്ടേ, ഭഗവാനെ സേവനം ചെയ്യാ മാത്രം. നമ്മൾ ദാസരാണ്, ഭഗവാൻ മാസ്റ്റർ, നമ്മൾ സെർവന്റ് ആണ് എന്ന് ധരിച്ച് ഭഗവത് സേവനം ചെയ്യാൻ മാത്രമേ നമ്മൾ വേണ്ടൂ. തപസ് ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തി വരം നേടുക, അതൊന്നും ഇവിടെ നടക്കില്ല, ഇവിടെ അതില്ല ആ രീതി. അപ്പൊ അന്യദേവന്മാരെയൊക്കെ ശരണം പ്രാപിച്ച് ചിലപ്പോൾ തപസ് ചെയ്ത് വരം നേടി ഒക്കെ പറ്റും. അതാ ഇവിടെ പറയണേ. ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെ, അങ്ങനെയുള്ള ജ്ഞാനത്തോടു കൂടി ഇങ്ങനെ ചെയ്താല് ആ ഭഗവാൻ പ്രസാദിച്ച് എനിക്കത് കനിഞ്ഞ് അരുളി തരും എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ആ സ്വന്തം നിയമം ഉണ്ടാക്കിയിട്ടാവൂട്ടോ ചിലപ്പോ അവര് പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും ഒക്കെ അനുസരിച്ച് സ്വപ്രകൃതിയാൽ അവര് ദേവന്മാരെ ആരാധിക്കും എന്ന് ഭഗവാൻ പറയാണ്. ഭൗതിക അഭിലാഷങ്ങൾ ഉണ്ടെങ്കിലും പരമപുരുഷനെ ശരണം പ്രാപിക്കുന്നവരെ ബാഹ്യപ്രകൃതി അത്രത്തോളം ആകർഷിക്കുന്നില്ല. മറ്റവരെയോ അന്യദേവതമാരെ പൂജിക്കുന്നവരൊക്കെ മായയാൽ അപഹൃതമായിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട ബുദ്ധിഹീനന്മാർ ഭൗതിക വാഞ്ചകളുടെ ക്ഷണിക സാഫല്യത്തിനു വേണ്ടി ദേവന്മാരെ ആശ്രയിക്കും. അല്ലെ, അവർക്ക് പ്യുവർ ആയിട്ടുള്ള ഭക്തി അവർക്കില്ല. അവർക്ക് ഭൗതിക നേട്ടം വേണം. അതിനിപ്പോ ഇയാളെ പിടിച്ചിട്ട് കിട്ടിയില്ല വെച്ചാൽ വേറൊരാളെ പിടിക്കാന്നുള്ള രീതി. ശുദ്ധ ഭക്തർക്കറിയാം കൃഷ്ണൻ എല്ലാവരുടെയും പ്രഭു. അപ്പോ കൃഷ്ണനാണ് സർവേശ്വരൻ. ഇപ്പൊ ശുദ്ധ ഭക്തർക്കാണ് ഭഗവാന്റെ മഹത്വം മനസ്സിലാവണത്. ശ്രേഷ്ഠതമമായിട്ടുള്ള ആ ഭഗവാന്റെ അവസ്ഥ അറിയാവുന്നവര് പിന്നെ അന്യദേവതകളെ ഒന്നും ആശ്രയിക്കാൻ പോകാറില്ല എന്നാണ് പറയണത്. 21. യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം താമേവ വിദധാമ്യഹം. ഞാൻ പരമാത്മരൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏതു ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. നമ്മള് അന്തര്യാമിയായിട്ടുള്ള ഭഗവാൻ, നമ്മളുടെ ഒരു ചിന്ത പോലും ഭഗവാൻ അറിയുന്നുണ്ട് അല്ലെ. നമ്മൾ വിചാരിക്കുക ആരും അറിയില്ല എന്ന് വിചാരിക്കും, പക്ഷെ നമ്മളുടെ ചിന്തകൾ പോലും ഭഗവാൻ അറിയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആ ഭഗവാൻ ഉണ്ടല്ലോ, നമ്മളിപ്പോ ഏത് ദേവതയാണോ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത് ആ പ്രത്യേക മൂർത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കത്തക്ക വിധം നമ്മുടെ വിശ്വാസം ഉറപ്പിക്കുന്നതും ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ഹരേ കൃഷ്ണ. സർവശക്തനായ ഭഗവാൻ എന്തിനാണ് ജീവാത്മാക്കൾക്ക് ഭൗതിക സുഖാനുഭവത്തിനു വേണ്ടി വിഭവങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്? ഭഗവാൻ അത്തരം സൗകര്യങ്ങൾ നൽകുന്നില്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് അർത്ഥമില്ലെന്ന് തന്നെയാണ് ആ ചോദ്യത്തിന് യുക്തമായ മറുപടി. നമ്മൾക്ക് ഇവിടെ പരിമിതമായ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട് ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കാൻ. അതെങ്ങനെ ജീവിക്കണം എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത് അല്ലെ. അപ്പോ ഭഗവാൻ അത് കുറച്ച് നമുക്ക് ഫ്രീ വില്ലാണ് ഭഗവാന്റെ. ഇന്നത് ചെയ്യണം അങ്ങനെ നിർബന്ധമില്ല. നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് കുറച്ചൊക്കെ സ്വാതന്ത്ര്യത്തിന് നമ്മളെ വിടും. പക്ഷെ ഭഗവാന്റെ ആത്യന്തിക നിർദ്ദേശം ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഭഗവാന്റെ നിർദ്ദേശം എന്താണ്? ഈ സ്വാതന്ത്ര്യം നമ്മൾ മിസ്യൂട്ടിലൈസ് ചെയ്യരുത് അല്ലെ. നമ്മള് സ്വാതന്ത്ര്യം അത് ശരിയായ കാര്യത്തിനാണോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് വേണം അല്ലെ. ഭഗവത്ഗീത നിർദ്ദേശിക്കുന്നുണ്ട് നമ്മൾ എങ്ങനെ ചെയ്യണം എന്നല്ല. അതുപോലെ ചെയ്താൽ ഭഗവാൻ തൃപ്തനാവും. ഒരു ദേവന് തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ നൽകാൻ കഴിവില്ല. ഭഗവത് ഇച്ഛയ്ക്ക് അനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങുകയില്ലെന്ന് പറയപ്പെടുന്നു. ഒരു ദേവൻ ഒരു വരം കനിഞ്ഞരുളുന്നുണ്ട്, അതും ഭഗവാൻ കൃഷ്ണന്റെ ആജ്ഞപ്രകാരം തന്നെയാണ്. ഭഗവാൻ അനുവദിച്ചെങ്കിലേ, സാങ്ഷൻ കൊടുത്തെങ്കിലേ അത് നൽകാൻ സാധിക്കുള്ളൂ. സർവഭൂതങ്ങളുടെയും ഹൃദയത്തിൽ വാഴുന്നവനുമായ കൃഷ്ണനാണ് മനുഷ്യരിൽ ഓരോ ദേവതമാരോടുള്ള സവിശേഷ ഭക്തി ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഹൃദയസ്ഥനായിട്ടുള്ള ആ ഭഗവാൻ തന്നെയാണ് മറ്റുള്ള ദേവതമാരിലുള്ള ഭക്തിയും ഉണ്ടാക്കുന്നത്. ജീവാത്മാവും ദേവതയും ഭഗവാന്റെ ഇംഗിതത്തിന് വഴങ്ങുന്നു എന്നേ ഉള്ളൂ. അവർ സ്വതന്ത്രരല്ല. ഭഗവാന്റെ ഈ ഇംഗിതത്തിന് ആ ദേവത വഴങ്ങുന്നുണ്ട്, ജീവാത്മാവും വഴങ്ങുന്നുണ്ട് എന്ന് മാത്രാണ്. പൂർണ്ണ സ്വാതന്ത്ര്യം അവർക്കുമില്ല. സതയാ ശ്രദ്ധയാ യുക്ത ആരാധനമീഹതേ ലഭതേ ജതകാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ. അങ്ങനെ വിശ്വാസമുറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭീഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെ.
അങ്ങനെ ഒരു ദേവനില് വളരെയധികം വിശ്വാസത്തോടു കൂടി ആരാധിക്കാൻ തുടങ്ങുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ, ആ വ്യക്തിക്കും സ്വന്തം ഇച്ഛ നടപ്പിലാവും പല വേളയിലും. ശരിക്കും വാസ്തവത്തിൽ അതാരാ? ഭഗവാൻ തന്നെയാണ് ആ അഭീഷ്ടം നിറവേറ്റി കൊടുക്കുന്നത്. ഭഗവാന്റെ അനുവാദമില്ലാതെ ദേവന്മാർക്ക് സ്വഭക്തന്മാരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റാനാവില്ല. ബുദ്ധി കുറഞ്ഞവർ ഇതറിയാതെ വിഡ്ഢികളെ പോലെ പല കാംക്ഷികളായി ദേവന്മാരെ സേവിക്കുന്നു. അപ്പൊ അതിന് ചെറിയ സിമ്പിൾ ഉദാഹരണം പറയുമല്ലേ, ശ്രീല പ്രഭുപാദ് പറയും, മരത്തിന്റെ വേരുകളിൽ നനച്ചാ മതി അല്ലെ, ബ്രാഞ്ചസിലൊന്നും കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതാണ് അതിന് ഉദാഹരണം പറയാറ്. ജീവാത്മാക്കൾ തങ്ങൾ അർഹിക്കാത്തത് ആഗ്രഹിക്കുകയും കൃഷ്ണൻ നേരിട്ട് അവ സഫലീകരിക്കാതെയും വരുമ്പോഴാണ് അവരിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ജീവാത്മാക്കൾ പലതും ആഗ്രഹിക്കും അല്ലെ, ആഗ്രഹത്തിന് അറ്റല്ലല്ലോ മനുഷ്യർക്ക്, വ്യക്തികൾക്കൊക്കെ പല പല ആഗ്രഹങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ അതൊന്നും ഭഗവാൻ എല്ലാം ഒന്നും അനുവദിക്കില്ല. ഭഗവാൻ നമുക്ക് അർഹമായത്, നമുക്ക് നല്ലത് മാത്രമാണ് ഭഗവാൻ കൃഷ്ണൻ അനുവദിക്കുള്ളൂ. ദ ബെസ്റ്റ്. നമുക്ക് അത് കിട്ടിയാൽ ചിലപ്പോൾ നമുക്ക് ദുരിതമായിരിക്കാം, അതുകൊണ്ട് ഭഗവാൻ അത് നൽകില്ല. അന്യദേവതമാർക്ക് അങ്ങനെയല്ല, ചോദിച്ചത് നൽകുകയാണ് ചിലപ്പോ ചെയ്യുക അവര്. ഭഗവാൻ അങ്ങനെയല്ല ചെയ്യുക. ഭഗവാൻ നമ്മൾക്ക് ദ ബെസ്റ്റ് എന്താണോ അതാണ് ഭഗവാൻ നൽകുക. അത് നമുക്ക് അർഹതയുണ്ടെങ്കിൽ കിട്ടും, ആ ഒരു ഉറപ്പ് നമ്മൾ ഉണ്ടായാൽ മതി. നമുക്ക് 23 അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമികാം. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്, അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. ബുദ്ധി കുറഞ്ഞവരാണ് അല്ലെ അന്യദേവന്മാരെയൊക്കെ ആരാധിക്കാൻ പോണത്. അവർക്ക് കിട്ടുന്ന ഫലം വളരെ തുച്ഛായിരിക്കും, ക്ഷണികമായിരിക്കും അല്ലെ. അത് ഭഗവത് ധാമം ആണ് ഭഗവാൻ ഓഫർ ചെയ്യുന്നത് നമുക്ക് അല്ലെ. ഭഗവാന്റെ ധാമം തന്നെ നമുക്ക് തരികയാണ് ഭഗവാൻ. ഈ ക്ഷണികമായിട്ടുള്ള ഈ ഭൗതിക നേട്ടങ്ങള് അല്ലെ, നിരർത്ഥകങ്ങളായിട്ടുള്ളത്, അതൊക്കെ ചോദിച്ചു വാങ്ങുന്നതിലും നല്ലത് അല്ലെ ഭഗവാനിൽ ശരണാഗതി ചെയ്യാണ്. ഇപ്പൊ ദേവന്മാരെ പൂജിക്കുന്നവര് പിന്നീടോ മരണശേഷം ഇവിടെ നമ്മൾ എന്നും ഇല്ല അല്ലെ, ശാശ്വതരല്ല, കുറച്ചു നാള് ജീവിച്ചിട്ട് ഇവിടുന്ന് മടങ്ങേണ്ടവരാ നമ്മള് അല്ലെ. നമ്മളിപ്പോ ഒരു വാടക വീട്ടിൽ ഇരിക്കണവരാ. എപ്പോഴാ ഓണർ എവിക്ഷൻ നോട്ടീസ് തരണേ, അപ്പൊ ഇവിടുന്ന് ഇറങ്ങിക്കൊള്ളണം നമ്മള്. അങ്ങനെയുള്ള നമ്മള് എന്താ ശാശ്വതമായിട്ടുള്ള ആ ഒരു ആലംബത്തിലാണ് നമ്മൾ പിടിക്കേണ്ടത് അല്ലെ. അല്ലാണ്ട് തുച്ഛവും ക്ഷണികവുമായിട്ടുള്ള അതിലേക്കല്ല നമ്മൾ പോകേണ്ടത്. ദേവന്മാരെ പൂജിക്കുന്നവര് ദേവലോകങ്ങളിലാണ് എത്തുന്നത്. എന്നാ ഭഗവാനെ കൃഷ്ണനെ പൂജിക്കുന്നവരോ കൃഷ്ണലോകമാണ് അവർക്ക് തുറന്നു വെച്ചിട്ടുള്ളത് ഭഗവാൻ. സൂര്യോപാസന ചെയ്യുന്നവർ സൗരമണ്ഡലത്തിലും ചന്ദ്രോപാസകർ ചന്ദ്രമണ്ഡലത്തിലും എത്തുന്നത് പോലെ ഇന്ദ്രനെയോ മറ്റേതെങ്കിലും ദേവന്മാരെയോ ആരാധിക്കുന്നവരും അതതു ദേവന്മാരുടെ ഗ്രഹങ്ങൾ പോകും. കൃഷ്ണഭക്തന്മാർ അത്യുത്കൃഷ്ടമായ ഭഗവത് ധാമത്തിലേക്കും ചെന്നുചേരുമെന്നിവിടെ വ്യക്തമാക്കുന്നു. കൃഷ്ണഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ് അല്ലേ. ഏറ്റവും പരമോന്നതമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഭഗവാൻ നമ്മളെ കൊണ്ടുപോകാം എന്ന് ഉറപ്പ് തരുമ്പോ നമ്മൾ എന്തിനാണ് അല്ലെ ഈ ക്ഷണികമായിട്ടുള്ള സുഖത്തിന് വേണ്ടി അന്യദേവന്മാരെയൊക്കെ ആശ്രയിക്കേണ്ടത്. 24 അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമബുദ്ധയ പരം ഭാവമജാനന്ദോ മമാവ്യയമനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെപ്പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോ കൃഷ്ണൻ, പ്രഭു ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്. ഒരിക്കലും വ്യക്തിരൂപമില്ലാത്ത ആളായിരുന്നു എന്ന് മന്ദബുദ്ധികള് വിചാരിക്കുന്നുണ്ട്. പിന്നീടാണ് വ്യക്തിയായത് എന്ന് കരുതുന്നവരുണ്ട്. പക്ഷെ അക്ഷയമായിട്ടുള്ള അത്യുന്നതമായിട്ടുള്ള ആ ഭഗവാന്റെ ആ രീതി, സ്വഭാവം അല്ലെ, ഭഗവാന്റെ നേച്ചർ അല്പജ്ഞാനികൾക്ക് അറിയാത്തത് കൊണ്ടാണ് അവരങ്ങനെ കരുതുന്നത്. ഭഗവാൻ അരൂപിയല്ല, ഭഗവാൻ ഒരു രൂപമുണ്ട് അല്ലെ. എല്ലാ ഉപനിഷത്തുക്കളും പറയുന്നുണ്ട് ഭഗവാൻ ഒരു വ്യക്തിയാണ്. ആ വ്യക്തി പ്രഭു ശ്രീകൃഷ്ണനാണെന്ന് ഭഗവത്ഗീത ഉദ്ഘോഷിക്കുന്നു.
24 ഭഗവാൻ കൃഷ്ണൻ തന്റെ യഥാർത്ഥ രൂപത്തിലാണ് ഇവിടെ അർജുനനെ ഉപദേശിക്കുന്നത്. മൂഢരായ അവ്യക്തിഗത ബ്രഹ്മവാദികൾ ഭഗവാൻ വ്യക്തിഗതനല്ലെന്ന് സിദ്ധാന്തിക്കുന്നു. ഇംപേഴ്സണലിസ്റ്റ് എന്ന് പറയും അല്ലെ, അവ്യക്തിഗതവാദികള്. അവര് പറയും ഭഗവാൻ അങ്ങനെ ഒരു രൂപമൊന്നുമില്ല, ഒരു പ്രകാശം, ഒരു എനർജി അല്ലെ, അതുപോലെ അല്ലാണ്ട് കൃത്യമായിട്ടൊരു രൂപം പറയാൻ സാധിക്കില്ല എന്നവര് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ നിന്ന് അനുഗ്രഹത്തിന്റെ ഒരു പൊടിയെങ്കിലും ലഭിച്ചവന് അങ്ങയുടെ വ്യക്തിപ്രഭാവം മനസ്സിലാവും. ഭഗവാൻ നമ്മുടെ ജീവിതത്തില്, നിത്യജീവിതത്തില് ഭഗവാന്റെ ഒരു ടച്ച്, ഒരു ഫീല്, ഭഗവാനെ അനുഭവിച്ചറിഞ്ഞ സന്ദർഭങ്ങള് ഒരിക്കലെങ്കിലും ഉണ്ടായിട്ടുള്ള ഒരാൾക്ക് അങ്ങനെ ഭഗവാൻ അവ്യക്തിഗതനാണെന്ന് പറയാൻ സാധിക്കില്ല. ഭഗവാൻ ഒരു വ്യക്തി തന്നെയാണ് എന്ന് അയാൾക്ക് ബോധ്യമുണ്ടാവും. പരമസത്യമായ ഭഗവാൻ കൃഷ്ണൻ സാകാരനാണ്, വ്യക്തിയുമാണ് എന്ന് ഇവിടെ വ്യക്തമാവുന്നു. ഇവിടെ നമുക്ക് എന്താ ഭഗവത്ഗീതയിലൂടെ വെളിവായി കിട്ടണത്? ഭഗവാൻ ആകാരമുണ്ട് അല്ലെ, ഭഗവാൻ ഒരു രൂപമുണ്ട്, വ്യക്തിയാണ് ഭഗവാൻ എന്ന് ഇവിടെ വ്യക്തമാവാണ്. 25 നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ബുദ്ധി കുറഞ്ഞവരെ അല്ലെ, മൂഢന്മാരൊക്കെ എന്താ വിചാരിക്കുക? അവരുടെ മുമ്പില് ആ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടാലും അവര് ഭഗവാനാണെന്ന് അറിയില്ല. ഇപ്പൊ ദുര്യോധനൻ, ശകുനി, സാല്വര്, ദന്തവക്ത്രൻ അല്ലെ, അങ്ങനെയുള്ളവര് ഒക്കെ എന്താ, ശിശുപാലൻ, അവരൊക്കെ എന്താ വിചാരിച്ച്? വെറൊരു കാലി ചെറുക്കൻ അല്ലെ. ഭഗവാന്റെ ആ യോഗമായ എന്നുള്ള അന്തരംഗ ശക്തി ഉണ്ടല്ലോ, അവരിൽ നിന്ന് ആ ഭഗവാന്റെ ആ ചൈതന്യത്തെ മറച്ചു വെക്കുകയാണ്. ഭഗവാൻ ഒരു പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കില്ല. അവരെ ആ യോഗമായ അവരുടെ ബുദ്ധിയെ മറയ്ക്കും. അപ്പോഴവർക്ക് തോന്നും, ഇതൊരു വെറും ഒരു കാലി ചെറുക്കൻ അവിടെ വന്നേക്കണു എന്ന് പറയുള്ളൂ. യാദവ എന്നൊക്കെ വിളിക്കും അവര് അല്ലെ. മറ്റുള്ളവർക്കോ, പാണ്ഡവർക്ക്, കുന്തിദേവിക്ക്, അങ്ങനെയുള്ള ആ വിതുരർക്ക്, ഉദ്ധവർക്ക് ഒക്കെ എങ്ങനെയാ ഭഗവാനെ അറിഞ്ഞത്? ഭഗവാനെ മാതിരി എന്താ പറയാ, ആ ശ്രേഷ്ഠതമനായിട്ടുള്ള ഒരാള് വേറെ ഇല്ല. ഭഗവാനാണ് പരമസത്യം എന്നവർക്ക് ബോധ്യപ്പെടും. മറ്റുള്ളവർക്കോ, മൂഢന്മാർക്ക് യോഗമായ അവരുടെ ബുദ്ധിയെ മറയ്ക്കുന്നതിനാല് അവർക്ക് അറിയില്ല, ഭഗവാന്റെ മഹത്വം അവരറിയില്ല. കൃഷ്ണൻ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ കുറച്ചു പേർ മാത്രമേ അദ്ദേഹത്തെ ഭഗവാൻ എന്ന നിലയിൽ മനസ്സിലാക്കിയിട്ടുള്ളൂ. ഭക്തിയില്ലാത്തവർക്കും സാധാരണ ജനങ്ങൾക്കും ഇത് വെളിവായിട്ടില്ല അല്ലെ. ഭക്തി ഇല്ലാത്തവർക്ക് വെളിവാവില്ല, ഭക്തി ഉള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട്, അന്നേ മനസ്സിലായിട്ടുണ്ട് അല്ലെ. ഭഗവാൻ ഒരു വിസ്മയകരമായിട്ടുള്ള അമാനുഷിക പ്രവൃത്തികളൊക്കെ ചെയ്തു വന്ന ആ ഭഗവാൻ സാധാരണക്കാരനല്ല എന്ന് ഭക്തിയുള്ളവർക്ക് അറിയാം. പരമാനന്ദത്തിന്റെ ഉറവിടം എന്ന നിലയിൽ അദ്ദേഹത്തെ ദർശിക്കാൻ കഴിഞ്ഞത് ഭക്തന്മാർക്ക് മാത്രമായിരുന്നു. ഭക്തന്മാർക്ക്, ഗോപകുട്ടികളൊക്കെ എത്ര ആനന്ദത്തിലാണ് അല്ലെ ഭഗവാന്റെ കൂടെ ലീലകൾ ചെയ്തിരുന്നത്. അതുപോലെ ഭക്തരായിട്ടുള്ള പലരും ആനന്ദം അനുഭവിച്ചു അന്ന കാലത്ത്, ഭഗവാനോടൊപ്പം ജീവിച്ച കാലം. മൂഢന്മാരായ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിന്ന് അന്തരംഗ ശക്തി ഭഗവാനെ മറച്ചു വെച്ചു അല്ലെ. മറ്റുള്ളവർക്ക് അറിയാൻ കഴിഞ്ഞില്ല. കംസൻ കൃഷ്ണനെ കൊല്ലാനായിട്ട് എത്ര അസുരന്മാരെ വിട്ടു അല്ലെ. കൃഷ്ണനെ കൊല്ലണം, അതാണ്. അപ്പൊ ബ്രഹ്മജ്യോതിസാകുന്ന അന്തരംഗ ശക്തിയാൽ മറയ്ക്കപ്പെട്ടിരുന്നത് കൊണ്ട് അല്പബുദ്ധികളായ അദ്വൈതികൾക്ക് കാണാൻ കഴിയുന്നില്ല. ഭഗവാനെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ഒരു ഉപദ്രവവും ഭഗവാനോട് ചെയ്യാൻ ആർക്കും സാധിക്കില്ല. അതൊന്നും അസുരികൾക്ക് അറിയില്ല അല്ലെ. ഇപ്പൊ ബ്രഹ്മജ്യോതിസാകുന്ന അന്തരംഗ ശക്തിയാല് മറയ്ക്കപ്പെട്ടിരുന്നത് കൊണ്ട് അല്പബുദ്ധികളായ അദ്വൈതികൾക്ക് കാണാൻ കഴിയണില്ല. ഭഗവാന്റെ അന്തരംഗ ശക്തി ആകുന്ന മായ അവരെ ആ ഭഗവാന്റെ ആ മഹത്വം അറിയുന്നതിൽ നിന്ന് അവരെ മറയ്ക്കുകയാണ് ചെയ്തത്. 26 വേദാഹം സമതീതാനി വർത്തമാനാനി നിജാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹേ അർജുന,
പുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അയ്യോ, ഈ ശ്ലോകം വായിക്കുമ്പോ എനിക്ക് കരച്ചിൽ വരും, അല്ലെ? ഭഗവാനെ എല്ലാവരെയും അറിയാം. പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായത് അറിയാം, ഇന്ന് സംഭവിക്കുന്നതും അറിയാം, മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, ഭഗവാൻ പറയണു. പക്ഷെ എന്നെ ആർക്കും അറിയില്ല, ഭഗവാനെ ആർക്കും അറിയില്ല. പാവമേ ഭഗവാൻ, അല്ലേ? ഭഗവാനെ അറിയാൻ ഒട്ട് ശ്രമിക്കണമില്ല ആരും. ഭഗവാനോ എല്ലാവരെയും പറ്റിയിട്ട് പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാം അറിയാം ഭഗവാന്. ഭഗവാനെ ആർക്കും അറിയണില്ല. ഭഗവാന്റെ ഒരു അവസ്ഥ നോക്കൂ, പാവം. എന്നിട്ട് പറഞ്ഞു തരിക, എല്ലാ ശാസ്ത്രങ്ങളിലൂടെയും പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ ഇങ്ങനെയാണ്, ഞാനാണ് നിങ്ങളുടെ ഒക്കെ പിതാമഹനായിട്ടുള്ള ആള്, എന്നിൽ നിന്നാണ് എല്ലാം ഉണ്ടായിക്കണത്, എന്നിലേക്ക് തന്നെ മടങ്ങി വരൂ കുട്ടികളെ എന്നൊക്കെ ഭഗവാൻ പറയും, അല്ലേ? അതൊന്നും മനസ്സിലാക്കാൻ ആരും തയ്യാറാവണില്ല. അപ്പൊ ഭഗവാന്റെ ഒരു, അല്ലേ, കണ്ടീഷൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഹരേ കൃഷ്ണ. അനേക കോടി വർഷങ്ങൾക്ക് മുമ്പ് വിവസ്വാൻ എന്ന സൂര്യദേവന് ഉപദേശം നൽകിയത് കൃഷ്ണൻ ഓർക്കുന്നുണ്ടെന്ന് 4-ാം അധ്യായത്തിൽ നിന്നറിയാം. പരമാത്മരൂപേണ സർവഭൂതങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാന് എല്ലാ ജീവാത്മാക്കളെയും അറിയാം, അല്ലെ? ഓരോ ചരാചരാത്മാവായിട്ടുള്ള ആ ഭഗവാന് എല്ലാ ജീവാത്മാക്കളെയും നന്നായി അറിയാം. കോടാനുകോടി മനുഷ്യരിൽ കുറച്ചു പേരെ ജീവിതത്തിൽ പരിപൂർണതയ്ക്ക് വേണ്ടി യത്നിക്കാറുള്ളൂ. അങ്ങനെ പരിപൂർണത നേടിയ 1000 പേരിൽ ഒരുവന് മാത്രമേ കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാൻ സാധിക്കൂ. കോടി മനുഷ്യരില് കുറച്ചു പേരാണ് ഈ ശാസ്ത്രജ്ഞാനത്തിനൊക്കെ വേണ്ടി ശ്രമിക്കണത്. അങ്ങനെ പരിപൂർണത നേടിയവരിൽ പോലും 1-2 പേർക്ക് മാത്രമാണ് ഭഗവാന്റെ കുറിച്ചുള്ള യാഥാർത്ഥ്യം ശരിക്കും ബോധ്യപ്പെടുന്നുള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. എന്തായാലും പിറ്റിയബിൾ കണ്ടീഷനാ ഭഗവാന്റെ അവിടുത്തെ. ഈ കൃഷ്ണാവബോധമില്ല എന്നിരിക്കിൽ കൃഷ്ണനെ പരമപുരുഷനായി അറിയാൻ കഴിയാതെ വരും, അല്ലേ? ഈ ഭഗവാന്റെ ആ ഭഗവാനോടുള്ള ആ പരമപ്രേമ ഭക്തി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരാൾക്കും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാതെ പോകും എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്. ഭഗവാൻ അതുകൊണ്ട് വിഷമൊന്നുമില്ല, വിഷമം നമ്മളാണ് അനുഭവിക്കുക, അല്ലേ? 27. ഇച്ഛാദ്വേഷ സമുദ്ധാന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. ഹേ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അപ്പൊ നമ്മൾക്കറിയാം, ഗർഭസ്ഥനായിരിക്കുമ്പോള് നമ്മൾ ഭഗവാനെ നേരിൽ കാണുന്നുണ്ട്, എല്ലാവരും നേരിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ ഭഗവാന് പ്രോമിസും കൊടുത്തിട്ടുണ്ട് നമ്മള്, ഇനി മുതൽ ഇനി ഒരു ജനന മരണത്തിൽ ഇടയാക്കില്ല. ഞാൻ പുറത്തു വന്നാല്, ഈ ഗർഭത്തിൽ നിന്ന് പുറത്തു കടന്നാല് ഞാൻ ഭഗവാൻ അങ്ങേക്ക് സേവനം ചെയ്ത് ഞാൻ ശിഷ്ടകാലം ജീവിച്ചോളാം എന്ന് ഭഗവാന് പ്രോമിസ് ചെയ്തു. പക്ഷെ നമ്മൾ പുറത്തു വന്ന ആ നിമിഷം നമ്മളെ മായ പിടികൂടി, എല്ലാം മറന്നു നമ്മള്. പിന്നെ നമ്മള് കരയാൻ തുടങ്ങും. അപ്പൊ അമ്മ വേഗം പാല് തരും, അല്ലെ? അപ്പൊ കരയണത് ഒരു മാർഗം ആയിട്ട് നമ്മൾ കണ്ടുപിടിച്ചു. അപ്പൊ വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ പിന്നെ കരയാൻ തുടങ്ങും. കരയുമ്പോ എല്ലാവരും വന്ന് എടുക്കും, ലാളിക്കും. ഇതൊക്കെ അങ്ങനെ ഓരോ കള്ളത്തരങ്ങൾ നമ്മൾ പഠിച്ച് ഈ രൂപത്തിലാവും. അപ്പോ എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാവും. സുഖം, ദുഃഖം, അല്ലേ? അതിലൊക്കെ ഇങ്ങനെ വ്യാമോഹിതരാവും ആ ദ്വന്ദ്ങ്ങളാലെ പെട്ടിട്ട്. പരിശുദ്ധ ജ്ഞാനമായ ഭഗവാന്റെ ദാസ്യമാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം. ഭഗവാൻ യജമാനൻ, നമ്മളോ ദാസൻ. രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. ഇവയ്ക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈർഷ്യാലുവാകുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ഈ രാഗദ്വേഷങ്ങള് മായാശക്തി പിടികൂടുമ്പോഴ് നമ്മള് എന്താണ്, ഈ ഭഗവാനോട് ഈർഷ്യാലു ആവുക ചെയ്യാ. പിന്നെ ഭഗവാനല്ലേ ഇപ്പൊ സർവജ്ഞനായിട്ടുള്ള ആള്, സർവലോക മഹേശ്വരനോ? അല്ലല്ല, ഞാനാണ്, എനിക്ക് പണമുണ്ട്, പദവിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈർഷ്യാലുക്കളാവും. ദ്വന്ദ്ങ്ങൾക്ക് വശപ്പെടുന്നവർ വെറും വിഡ്ഢികളാണ്, അവർക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. അങ്ങനെ ഇവിടെ വെറുതെ ഈ അമൂല്യമായ ഈ മനുഷ്യ ജന്മം വിഫലമാക്കി കളയാണ് അക്കൂട്ടര്
ചെയ്യുന്നത്. 28 യേഷാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രത. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ് വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ ആരാണ് ഈ ഭക്തരായി മാറുന്നത്? പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും ഒക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ട് അവരുടെ പാപഫലങ്ങളൊക്കെ നിർമാർജനം ചെയ്തു പോയിട്ടുണ്ടാവും. പിന്നെയോ ദന്തവ്യാമോഹങ്ങളിൽ നിന്നൊക്കെ അവര് വിമുക്തരായിട്ടും ഉണ്ടാവും. അങ്ങനെയുള്ളവരാണ് ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നത്. ഇപ്പൊ ശ്രീല പ്രഭുപാദിനെ നമ്മൾ കണ്ടു അല്ലെ, അനേകം ആചാര്യന്മാരെ നമ്മൾ കാണുന്നുണ്ട്. അവരൊക്കെ ഫുൾ ടൈം അല്ലെ, ആ ഒരു വ്യതിചലിക്കില്ല അവരുടെ മാർഗത്തിൽ നിന്ന്. ഫുൾ ടൈം ഡിവോഷണൽ സർവീസ് ആണ് അവര് ചെയ്യുന്നത്. അവരൊക്കെ എത്രയോ ജന്മങ്ങളായിട്ട് അല്ലെ ഈ പുണ്യം ചെയ്ത് എല്ലാ പാപവും മാറി എല്ലാ മായാതീതരായി ഗുണാതീതരായി ദ്വന്ദ്വാതീതരായിട്ട് അവര് ദൃഢനിശ്ചയത്തോടെ ഭഗവത് സേവനത്തില് മുഴുകാണ് ചെയ്യുന്നത്. പാപികളും നിരീശ്വരവാദികളും മൂഢരും വഞ്ചകരുമായവർക്ക് രാഗദ്വേഷങ്ങളെ അതിക്രമിച്ചു പോകാൻ പ്രയാസമാണ് അല്ലെ. പാപികളായവർക്ക്, നിരീശ്വരർക്ക്, മൂഢർക്ക്, വഞ്ചകർക്ക് ഒന്നും ഭഗവാനെ ഈ രാഗദ്വേഷങ്ങളാണ് അവർക്ക് എപ്പോഴും. അതിനെ അതിക്രമിച്ചാലല്ലേ ഭഗവാനെ കിട്ടുള്ളൂ. അതിന് അവർക്ക് സാധ്യാവില്ല. യഥാർത്ഥത്തിൽ മുക്തനാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഭക്തന്മാരെ സേവിക്കേണ്ടതാണെന്ന് ശ്രീമദ് ഭാഗവതം നിർദ്ദേശിക്കുന്നു. ഭാഗവതത്തിലും പറയുന്നുണ്ട് ഭഗവാനെ സേവിക്കുക. പറ്റിയില്ല എന്നുവെച്ചാലോ ഭഗവത് ഭക്തരെ സേവിച്ചാലും നമുക്ക് മുക്തി കിട്ടും. മൂലസ്വരൂപമായ ഭഗവത് ദാസ്യ അവസ്ഥയെ മറക്കുന്നതാണ് ഏറ്റവും വലിയ ഈശ്വര നിയമ ലംഘനമെന്ന് അവ്യക്തിഗതവാദികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ എന്താ പറയണേ? നമ്മുടെ മൂലസ്വരൂപം നമ്മൾ എപ്പോഴും ഓർക്കണം, മറക്കരുത്. അത് മറക്കുന്നത് ഈശ്വര നിയമ ലംഘനം തന്നെയാണ് എന്ന് പറയാണ് ഭഗവാൻ. ഹരേ കൃഷ്ണ. 29 ജരാമരണമോക്ഷായ മാമാശ്രിതേ ദന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണം അധ്യാത്മം കർമ്മ ചാഖിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. ഇപ്പൊ വാർദ്ധക്യത്തിൽ നിന്നും അതുപോലെ മൃത്യുവിൽ നിന്നൊക്കെ മോചനം നേടാൻ പ്രയത്നിക്കുന്നവര് ഉണ്ടാവും. പറ്റുമോ അങ്ങനെ? വാർദ്ധക്യത്തിൽ നിന്നോ മൃത്യുവിൽ നിന്നോ മോചനം ഉണ്ടോ ആർക്കെങ്കിലും? അങ്ങനെ പ്രയത്നിക്കുന്ന ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. അപ്പോ ആ വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടുക എന്ന് പറഞ്ഞാൽ ഈ പുനരഭിജനനം പുനരഭിമരണം അതിൽ നിന്ന് മാറാം അല്ലെ. ജനിമൃതികളാകുന്ന ആ സൈക്കിള് അതിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് പുറത്തു പോവാ. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. അപ്പൊ അങ്ങനെയുള്ളവര് എല്ലാ പാപഭാരങ്ങളും അവരുടെ ഒഴിഞ്ഞു അല്ലെ. പുണ്യം ചെയ്തിട്ട് പിന്നെയോ കർമ്മഫലങ്ങളിൽ ഇച്ഛയില്ലാതെ അവര് കർമ്മം ചെയ്യാ. ഭഗവാന്റെ താല്പര്യത്തിന് വേണ്ടി പ്രസന്നതയ്ക്ക് വേണ്ടി മാത്രം കർമ്മം ചെയ്യാ അല്ലെ. എന്റേതാണ് ഇവിടുത്തെ ഒന്നിലും ഉടമാവകാശം അവര് വെക്കില്ല. അങ്ങനെ അവര് പരിപൂർണ ജ്ഞാനം നേടിയിട്ട് അങ്ങനെയുള്ളവര് ബ്രഹ്മം തന്നെയാണ് വാസ്തവത്തില് ഭഗവാൻ പറയാണ്. ശുദ്ധ ഭക്തന്മാർ അഭൗതികമായ ബ്രഹ്മഭൂത അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവരായതുകൊണ്ട് അഭൗതികങ്ങളായ പ്രവർത്തനങ്ങളെ പറ്റി അവർക്ക് നന്നായി അറിയാം. അപ്പൊ അവര് ഈ ഭൗതികത എന്നുള്ള പ്ലാറ്റ്ഫോമിന്ന് ആ ശുദ്ധ ഭക്തര് ഉയർന്നു അല്ലെ. അവര് ആത്മീയത എന്നുള്ള പ്ലാറ്റ്ഫോമിലേക്ക് കയറി അല്ലെ. അവര് ആ അവസ്ഥയിൽ എത്തിയവരാ. അവര് ബ്രഹ്മഭൂതാവസ്ഥയില് സ്ഥിതി ചെയ്യാണ്. അങ്ങനെ അഭൗതികങ്ങളായ പ്രവർത്തനങ്ങളുടെ നിരർത്ഥകതയൊക്കെ അവർക്ക് നല്ലതുപോലെ മനസ്സിലാവും. വാസ്തവത്തിൽ കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നവരെ ബ്രഹ്മൻ എന്ന് വിളിക്കപ്പെടാൻ അർഹരായുള്ളൂ. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് സത്വഗുണത്തിനും മുകളിലാ അല്ലെ. വിശുദ്ധ സത്വഗുണം അല്ലെങ്കിൽ വാസുദേവാവസ്ഥ എന്നൊക്കെ പറയുന്ന ആ അവസ്ഥയിലാ അവര് വാസ്തവത്തിൽ ബ്രഹ്മം തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. 30 സാധിഭൂതാദിദൈവം മാം സാധിയജ്ഞം ജയേ വിദു പ്രയാണകാലേ ബിജമാം തേ വിദുർയുക്തചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ
ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഭഗവാനെ അറിയാം, എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്താം. അങ്ങനെയുള്ളവര് ഈ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവ് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്നറിഞ്ഞുകൊണ്ട് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കും എന്ന് ഭഗവാൻ പറയാണ്. അപ്പോ അല്ലാത്തവരൊന്നും എന്നെ അറിയണില്ല എന്ന് മുമ്പേ ഭഗവാൻ പറഞ്ഞു അല്ലെ. ഇപ്പൊ ഇവിടെ പറയാണ്, അങ്ങനെയുള്ളൊരു ഭക്തോത്തമനായിട്ടുള്ള ഒരാള് മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും എന്ന് പറയാണ്. അപ്പൊ ഇത് അവസാനത്തെ ശ്ലോകാണ്. അപ്പൊ മരണസമയത്ത് ഇനി നമ്മുടെ സ്മരണ നമ്മളെ എവിടെ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ് അടുത്ത അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവർ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കുകയില്ല. കൃഷ്ണാവബോധവാനായ ഒരാൾക്ക് മരണസമയത്ത് കൃഷ്ണനെ വിസ്മരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അയാൾ സ്വാഭാവികമായി ഭഗവത്ധാമമായ ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരും. ഇപ്പോ കൃഷ്ണാവബോധത്തിലെത്തി ഭഗവത് സേവന നിരതനായ ഒരു വ്യക്തി മരണസമയത്തും ഭഗവാനെ വിസ്മരിക്കില്ല. ഭഗവാനെ തന്നെ അപ്പോഴും സ്മരിക്കാൻ പറ്റും. ജീവിതകാലമൊക്കെയുള്ള പ്രാക്ടീസ് അങ്ങനെയാണ്. അതുകൊണ്ട് മരണസമയത്തും അദ്ദേഹത്തിന്, ആ ഒരു ഭക്തന് ഭഗവാനെ തന്നെയാണ് സ്മരണ ഉണ്ടാവുക. അതുകൊണ്ട് അയാള് സ്വാഭാവികമായി ഭഗവത്ധാമമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരും. ഒരാൾക്ക് എങ്ങനെ തികച്ചും കൃഷ്ണാവബോധവാനാകാം എന്നതാണ് ഈ 7-ാം അധ്യായത്തിന്റെ വിഷയം. എങ്ങനെ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാം എന്നാണ് ഇവിടെ പറഞ്ഞു തന്നത് ഭഗവാൻ. കൃഷ്ണാവബോധം വളർന്നു വരുമ്പോൾ ജീവാത്മാവിന് മനസ്സിലാവും താൻ കൃഷ്ണനെ മറന്നുപോയത് കൊണ്ടാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അധീനപ്പെട്ട ബദ്ധനായതെന്ന്. ഈ നമ്മള് ഭക്തന്റെ ലെവലിൽ എത്തിയാല് അപ്പോഴ് നമുക്ക് മനസ്സിലാവും. ഭഗവാനെ മറന്നുപോയിട്ട് അല്ലെ, ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ അകപ്പെട്ടിരുന്ന കാലം നമുക്കപ്പോ മനസ്സിലാവും. നമ്മൾ ഈ നേരത്തെ ഭക്തിയുടെ മാർഗത്തിൽ നമ്മൾ വരേണ്ടതായിരുന്നു എന്ന് നമുക്ക് അപ്പോ ബോധ്യാവും അല്ലെ. സാരമില്ല, ഇപ്പോഴെങ്കിലും വരാൻ നമുക്ക് സാധിച്ചത് ഭാഗ്യാണ് അല്ലെ, ഭഗവാന്റെ കൃപയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇപ്പൊ ശരീരം ത്യജിച്ചു കഴിഞ്ഞാല് ജീവന്റെ ഗതി എന്ത് എന്ന് അടുത്ത അധ്യായം 8-ാം അധ്യായത്തില് പറയുന്നുണ്ട്. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. മാതാജി, കൃഷ്ണൻ വാർഷ്ണേയ കുലത്തിൽ ജനിച്ചു. അതെ, രണ്ടും ഒന്ന് തന്നെയാണ്. വൃഷ്ണി കുലത്തില് അപ്പൊ യദുകുലം ഏതാണ്? യാദവ വംശത്തിലാണ്? രണ്ടും ഒന്ന് തന്നെയാ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. പാദനമസ്കാരം. ഞാൻ ഈ ക്ലാസ്സിൽ കയറാൻ പറ്റില്ല ഇനി മാതാജി. ഇനി ഇത് തുടർന്ന് കേൾക്കാനും പരീക്ഷ എഴുതാനും ഒക്കെ ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞു തരൂ? ഹരേ കൃഷ്ണ. ഒരിക്കലും ക്ലാസ്സിൽ വേറെ സമയത്ത് കയറാൻ പറ്റുമെങ്കിൽ വേറെ ക്ലാസ്സിൽ കയറാലോ. അതെ അപ്പൊ മാതാജി. ഹരേ കൃഷ്ണ. ഈ സമയം നിങ്ങൾക്ക് സൂട്ടബിൾ അല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും സമയം എടുക്കാലോ. വേറെയും ക്ലാസ്സുകൾ ഉണ്ടല്ലോ. 8:30 രാത്രി 8:30 ഉണ്ട്, രാവിലെ 6:30 ഉണ്ട്, 3 മണിക്കുണ്ട്. അപ്പൊ മാതാജി, ഞാൻ പരീക്ഷ ഒന്നും എഴുതിയിട്ടില്ല. അപ്പൊ ഇനി ഞാൻ അത് തുടർന്ന് ചെയ്യാൻ എന്താ ചെയ്യാ? വേറെ ക്ലാസ് ആദ്യം തുടർന്ന് കേൾക്കാണോ മാതാജി വേണ്ടത്? ഹരേ കൃഷ്ണ. അല്ല, വേറെ ക്ലാസ് 3 മണിയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ? ഈ സമയത്തിന് ഹരേ കൃഷ്ണ ചോദിച്ചു നോക്കൂ. ലെവൽ 1 അറ്റൻഡ് ചെയ്ത ആളാണോ? ഫസ്റ്റ് ലെവൽ. അതെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ലെവൽ 3 അല്ല,
അല്ല മാതാജി, ധന്യമാതാജി 3 മണിയുടെ ജോയിൻ ചെയ്താലോ പറ്റുമോ? മാതാജി ഫസ്റ്റ് ലെവലിന്റെ എക്സാം എഴുതിയോ, ലെവൽ കംപ്ലീറ്റ് ചെയ്തോ എന്ന് അറിയില്ലല്ലോ മാതാജിക്ക്. അതാണ് ലെവൽ 1 നമ്മുടെ ക്ലാസ്സിലായിരുന്നില്ലല്ലോ മാതാജി. ഏത് അല്ല. ടൈമിലായിരുന്നു മാതാജി ലെവൽ 1 അറ്റൻഡ് ചെയ്തത്? ഇത് തന്നെയാണ് മാതാജി, ഇത് തന്നെയാണ് പോവല്. പക്ഷെ ഇതിന്റെ പരീക്ഷ എഴുതാനും എന്റെ പ്രഭു മരിച്ചതുകൊണ്ടും പിന്നെ വീട് മാറുന്ന ബുദ്ധിമുട്ടെല്ലാം കൂടെ ആയതുകൊണ്ട് എനിക്ക് തുടർന്ന് കേറാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാനിത് ഇനി അത് കേൾക്കാനും പരീക്ഷ എഴുതാനും ഒക്കെ ആഗ്രഹം. മാതാജി ജനുവരിയിൽ തുടങ്ങുന്നുണ്ട് പുതിയ ലെവൽ 1-ാമത്തെ. അപ്പൊ അതിൽ ചേർന്ന് പഠിച്ചാൽ മാതാജിക്ക് നല്ലോണം ഒന്നുകൂടെ പഠിക്കാം. എന്നിട്ട് സെക്കൻഡ് ലെവലിൽ പോയാൽ മതി. അതാണ് മാതാജി നല്ലത്. അതാകുമ്പോ ഫസ്റ്റ് ലെവലുള്ള ഫുള്ള് കേട്ടിട്ട് സെക്കൻഡ് ലെവലിലോട്ട് പോയാൽ അതിലൂടെ നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. മാതാജി ലെവൽ 1 എന്റെ ജനുവരിയിലാണ്. അതുവരെ മാതാജിക്ക് ഈ സമയത്ത് ഓക്കെ ആണെങ്കിൽ ക്ലാസ് കേൾക്കാൻ വേണ്ടി ഇതിൽ കയറുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ലെവൽ 1ന്റെ എക്സാം എഴുതിയതിന് ശേഷം നമ്മൾ ലെവൽ 2ന്റെ എക്സാം എഴുതാൻ പറ്റൂ. ലെവൽ 1 അങ്ങനെയാണ് ഇപ്പൊ മണിഭൂഷിത മാതാജി പറഞ്ഞിരിക്കുന്നത്. ലെവൽ 1 അറ്റൻഡ് ചെയ്ത് അതിന്റെ എക്സാം എഴുതണം, എന്നിട്ടാണ് ലെവൽ 2 എക്സാം എഴുതുക. ഇപ്പൊ നമുക്ക് എല്ലാ മാസവും ക്ലാസ് ഇല്ല. ഇനി ജനുവരിയിൽ ക്ലാസ് ആയതുകൊണ്ട് മാതാജി പറഞ്ഞു അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർ ക്ലാസ് കയറാൻ ഇതിൽ കയറുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ക്ലാസ് കേട്ടോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് മാതാജി. ഹരേ ഇപ്പൊ കൃഷ്ണ മാതാജി മാതാജി. ഇപ്പൊ ഈ സമയം ഓക്കെ ആണെങ്കിൽ ഈ സമയത്തെ ക്ലാസ് കേട്ടോളൂ. അല്ല 3 മണിക്കോ വേറെ ഏതെങ്കിലും സമയത്തേക്ക് മാറ്റണമെങ്കിൽ ആ ഗ്രൂപ്പിലെ അഡ്മിനോട് പറഞ്ഞിട്ട് ആ സമയത്തേക്കുള്ള ഗ്രൂപ്പിൽ മാതാജി ആഡ് ചെയ്യുക. എന്നിട്ട് ജനുവരി മാസത്തിൽ തുടങ്ങുന്ന ക്ലാസ് ലെവൽ 1 തൊട്ട് മാതാജി അറ്റൻഡ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ മാതാജി, സമർപ്പണം. മാതാജി ഞായറാഴ്ച ചിലപ്പോഴേക്ക് ബുദ്ധിമുട്ട് വരുള്ളൂ സത്സംഗത്തിന് പോകുമ്പോ. 11 മണിക്കുള്ള അതെ. അപ്പൊ ഒരു 3 മണിക്ക് ആവും. അന്ന് അങ്ങനെ കയറാൻ പറ്റും, അന്ന് മാത്രം. അപ്പൊ അല്ലെങ്കിൽ ഓഡിയോ കേട്ടാ മതി, ലൈവ് ഇടുന്നുണ്ടല്ലോ, അത് കേട്ടാ മതി ആ മാതാജി. ലൈവ് കേൾക്കാം. എല്ലാം 3 മണിക്ക് സമയം സൗകര്യം ഉണ്ടെങ്കിൽ ആ ടൈമിലെ ക്ലാസ്സിൽ കയറിയാലും മതി. ഒന്ന് ഇൻഫോം ചെയ്യണമെന്നേ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ ഈ ക്ലാസ്സിൽ ആരെങ്കിലും മാതാജിയുടെ കോൺടാക്ട് നമ്പർ ആരെയും കയ്യിൽ ഉണ്ടാവില്ല, അവരോടൊന്ന് അഡ്മിൻസിന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി മാതാജി ഞാൻ ഇന്ന് 3 മണിയുടെ ക്ലാസ്സിലാണ് കയറുന്നതെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല മാതാജി, അങ്ങനെ കയറി കേൾക്കാം. 3 മണിക്കാണെങ്കിൽ എനിക്ക് നമ്പർ തന്നാ മാതാജി, ഞാൻ ആഡ് ചെയ്തേക്കാം. വസന്ത മാതാജി ഉണ്ട്. 3 മണിയുടെ അതിനകത്ത്. അതെനിക്ക് ഞായറാഴ്ച മാത്രമേ സത്സംഗത്തിന് പോകുമ്പോഴാണ് അന്നൊരു ഇതുണ്ടാവുക. അത് അന്നേരം കുഴപ്പമില്ല സ്റ്റേജ് കയറിയാൽ മതിയല്ലോ, ലിങ്ക് തന്നാ മതിയല്ലോ, അന്നേരം ആഡ് ചെയ്യണ്ടല്ലോ. അതന്നേരം വീഡിയോ വരുമല്ലോ, അത് കാണാമല്ലോ. അല്ലെങ്കിൽ ആഡ് ചെയ്യാതെ കയറി കേക്കാം മാതാജി. ആഡ് ചെയ്യണ്ട, ലിങ്ക് ഇട്ട് തരുമ്പോ അതിനകത്ത് കയറി കേക്കാം, ആഡ് ചെയ്യണ്ട. അതെ അതെ, അങ്ങനെ ചെയ്താലും മതി. ഹരേ കൃഷ്ണ. പിന്നെ നമ്മൾ ഇതിൽ വേറെ ഒരാളെ ചേർക്കണമെങ്കിൽ അവർക്ക് ലിങ്ക് കൊടുക്കുക, ഓലെ നമ്പർ മാതാജിന്റെ അടുത്ത് തരാഞ്ഞ് ഈ ജനുവരിയിൽ തുടങ്ങണുണ്ടല്ലോ. അപ്പൊ വേറെ ആളോട് അന്നേരം ചേർക്കാം മാതാജി. അന്നേരം ചേർക്കാം. ഹരേ കൃഷ്ണ. ആരെ ചേർക്കണമെങ്കിലും അന്നേരം നമ്പർ തന്നിരുന്നാ മതി, അന്നേരം ആഡ് ചെയ്യാം നമുക്ക്. ജനുവരി 6 നമ്മുടെ പരിചയത്തിലുള്ളവരെയൊക്കെ ഇതിനകത്തോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് ഏതായാലും പഠിക്കാൻ പറ്റില്ല, പഠിക്കണോര് പഠിച്ചോട്ടെ വെച്ചിട്ട മാതാജി. ഹരേ കൃഷ്ണ. എനിക്കിങ്ങനെ ഫോണിലത്തെ കഥകളൊന്നും ഈ ഫോണിൽ ഇങ്ങനെ പലതും ചെയ്യണ്ടൊന്നും അറിയില്ല. ഒന്നാമത്തത് അതാ ലിങ്ക് അത് ഇട്ടാൽ മാതാജി കയറി കഴിയുമ്പോൾ കുറച്ച് പഠിച്ചോളും. അത് എല്ലാരും അങ്ങനെയായിരുന്നു, ഞങ്ങൾ എല്ലാരും അങ്ങനെയായി. നമ്മള് വീട്ട് ജോലി ചെയ്ത് അങ്ങനെ നമ്മള് ഫോണുമായിട്ട് വലിയ ബന്ധമില്ലല്ലോ നമുക്ക്. പിന്നെ അവരങ്ങ് നമ്മൾ തന്നെ പഠിച്ചോളും മാതാജി. കയറി കഴിയുമ്പം എല്ലാരും പറഞ്ഞു തരുവോ പഠിക്കുകയൊക്കെ ചെയ്തോളും അങ്ങ്. അത് കുഴപ്പമില്ല, അങ്ങനെ വിഷമിക്കണ്ട മാതാജി. എല്ലാരും ഹെൽപ്പ് ചെയ്യും, എന്തോ ആവശ്യം എന്ന് പറഞ്ഞാലും എല്ലാരും ഹെൽപ്പ് ചെയ്യും. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി, സമർപ്പണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ചോദ്യോത്തരങ്ങള് നോക്കാനുണ്ടെങ്കിൽ നോക്കൂ, എഴുതിയൊരു വായിക്കൂ. ചോദ്യം ഇട്ടായിരുന്നു മാതാജി. ഉണ്ടായിട്ടുള്ളൂ മാതാജി. മണിമുത്ത മാതാജിയോട് ഇന്നലെ 4 പറഞ്ഞപ്പോൾ ചോദ്യം അത്രേ അയച്ചു തന്നിട്ടുള്ളൂ. ചോദ്യം ഇട്ടിട്ടില്ല. ഇട്ടിട്ടില്ല. ആ ക്വസ്റ്റ്യനുള്ളൂ മാതാജി, 6 or 5 ക്വസ്റ്റ്യൻ ഉള്ളു. അത്രയും മണിമുത്ത മാതാജി നോക്കി 4 ക്വസ്റ്റ്യൻ നോക്കിയതാ. ആദ്യത്തെ 4 എണ്ണം തന്നു, അത് നോക്കി ഇന്നലെ നമ്മള് അത്രേ